ടാറ്റയുടെ ഏറ്റവും പുതിയ പെർഫോമൻസ് എഞ്ചിൻ വന്നിട്ടുണ്ട്. ഇതാണ് ടാറ്റ അൾട്രോസ് റേസർ എഡിഷൻ. ചെമ്മട സാധനം എന്നാൽ ചെമ്മട സാധനം കേട്ടോ. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കണം. അപ്പോ ഇതാണ് ഏറ്റവും പുതിയ റേസർ എഡിഷൻ ടാ. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോ ആ ബോണറ്റിലും അതേപോലെ തന്നെ റൂഫ് ടോപ്പിലും ഫുള്ളി ബ്ലാക്ക് ആയിട്ടുണ്ട്. ആ മാത്രല്ല, ഒരു ഡുവൽ വൈറ്റ് ലൈനും കൂടെ പാസ് ആയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഒരു സ്പോർട്ടി ലുക്ക് ആയിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. ആ ഓറഞ്ച് കളറൊക്കെ ഒരു സ്പോർട്ടി ലുക്കിലേക്ക് നമുക്ക് എത്തിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രല്ല, ഈ വാഹനത്തിന്റെ ഒരു ഗ്രേ കളറും കൂടെ നമ്മൾ കണ്ടായിരുന്നു കേട്ടോ അതിന് മുമ്പായിട്ട്. എങ്ങനെയുണ്ട് ഇവന്റെ ടോട്ടൽ ലുക്ക്? നെക്സോണിന്റെ ആ ഒരു സെയിം എഞ്ചിൻ തന്നെയാട്ടോ വാഹനത്തിൽ വെച്ചിരിക്കുന്നത്. അത് മാത്രല്ല, ഇതിൻ്റെ പെർഫോമൻസും ഒരുപാട് കൂട്ടിയിട്ടുണ്ട്. ഞാനൊരു കാര്യം കാണിച്ചുതരാട്ടോ, തുറന്നിട്ട് ഇതിൻ്റെ സൗണ്ട് കേൾപ്പിച്ചുതരാം. ഇൻറ്റീരിയറും ടോട്ടലും മാറ്റങ്ങളെ കാണട്ടോ. അയ്യവ നോക്കിയേ, സൂപ്പറായിട്ടില്ലേ? ആ ഒരു സൗണ്ട് നോട്ടിലും എക്സോസ്റ്റ് നോട്ടിലും ഒരുപാട് മാറ്റങ്ങളാണ് നമുക്ക് ഇത്തവണയും കൂടെ കാണാൻ സാധിക്കും. വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലും ആ ടോട്ടൽ ആ ഒരു ചേഞ്ചസ് നമുക്ക് കാണാൻ സാധിക്കും. സ്റ്റിയറിങ്ങൊക്കെ ആ ലോഗൊക്കെ നോക്കി നിങ്ങൾ, ഫുള്ളി പിയാനോ ബ്ലാക്ക് ആയിട്ടുണ്ട്. ആ 10.2 ഇഞ്ചിൻ്റെ സ്ക്രീനൊക്കെ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് വാഹനത്തിൻ്റെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. സ്പോർട്ടി ആയിട്ടില്ലേ? ഇനി ഇവനെ വെല്ലാൻ മറ്റുള്ള എതിരാളികൾ ഇത്തിരി ബുദ്ധിമുട്ടു കേട്ടോ. ഇതാണ് എക്സോസ്റ്റ്, ആ ഒരു സിമ്പിൾ നോട്ടായിട്ടാണ് വരുന്നത്. പക്ഷേ നമ്മൾ ആക്സലറേഷൻ ചെയ്യുമ്പോൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ആ ഒരു ഡുവൽ ടോണിലാണ് വാഹനം അവൈലബിൾ ആയിട്ട് വരുന്നത്. ബ്ലാക്കും ഓറഞ്ച് കോംബോ, പിന്നെ അതുപോലെ ഗ്രേയും നമ്മുടെ മുകളിൽ ബ്ലാക്ക് കോംബോ ആണ് വരുന്നത്. വാഹനത്തിൻ്റെ ആ ഡോറുകളെല്ലാം 90 degrees തുറക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു ക്ലസ്റ്ററിലെല്ലാം ആ ഒരു പിയാന ബ്ലാക്കും അതുപോലെ തന്നെ ഓറഞ്ച് കോമ്പിനേഷനും ഒന്നുകൂടി സൂപ്പറായില്ലേ. ഒരു ചെറിയ നമ്മുടെ സൺറൂഫും കാണാൻ സാധിക്കും കേട്ടോ. ഇതാണ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ. ഇനി ടാറ്റയുടെ വാഹനമൊക്കെ കട കടന്നായിരിക്കും കേട്ടോ സെയിൽ. അത്രയ്ക്കും ആ ഒരു ക്വാളിറ്റിയിൽ തന്നെയാണ് ബിൽഡ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്ത് വന്നേക്കണത്. നമ്മുടെ നരയൻ കാർത്തികനാട്ടാ ഈ വാഹനം ട്യൂൺ ചെയ്ത് നമ്മുടെ ടാറ്റയ്ക്ക് സെറ്റ് ചെയ്ത് കൊടുത്താണ്. ഇനി നമുക്ക് ബോണറ്റ് തുറന്ന് നോക്കിയിട്ട് ആ എഞ്ചിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ നോക്കിയാലോ. 1200 cc 120 bhp പവർ, അതുപോലെ തന്നെ 170 Nm ആണ് വാഹനത്തിൻ്റെ ടോർക്ക്. എങ്ങനെയുണ്ട് നെക്സോണിൻ്റെ എഞ്ചിനെ വെച്ചേക്കണമെന്ന് നമുക്ക് കണ്ടാൽ തോന്നില്ല അല്ലേ. ആ ഒരു പെർഫെക്റ്റ് സെറ്റപ്പിലാണ് വെച്ചേക്കുന്നത്. അത് മാത്രമല്ല, ആ ഒരു ക്വാളിറ്റിയും അടിപൊളിയുണ്ട്. റേസ് കൊടുക്കുമ്പോഴേ രസമായിട്ടില്ലേ. ഇനി നമുക്കൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കിയാലോ. ജസ്റ്റ് ഒന്ന് വാഹനം ഒന്ന് എടുത്ത്. അപ്പൊ കഴിച്ച് നമ്മള് വാഹനം ഒന്ന് ഓടിച്ചു നോക്കാൻ പോണ. അതിന്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കി നോക്കാം. ഇതാണ് ഇതിന്റെ ആ ഒരു ഗിയർ ബോക്സും കാര്യങ്ങളും. ഫസ്റ്റില് തന്നെ നമുക്കൊന്ന് വണ്ടി എടുത്ത് നോക്കി നോക്കാം. ഫസ്റ്റിൽ തന്നെ എത്ര ടോർക്കും അതേപോലെ സ്പീഡും പോകും നോക്കട്ടെ. ഒരു പഴയ പെട്രോൾ അൾട്രോസിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഈ റേസർ എഡിഷനിലേക്ക് ആയപ്പോൾ. നമുക്ക് ആ ഒരു ഡ്രൈവിൽ തന്നെ മനസ്സിലാവുന്നുണ്ട് എങ്ങനെയാണ് ഇതിന്റെ ആ ഒരു റേസിംഗ് മോഡ് എന്നുള്ളത്. നമുക്കൊരു ചെറിയ ഡ്രൈവ് എടുത്ത് നോക്കിയാട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റിലിട്ടിട്ടാണ് വാഹനം ഒന്ന് റേസ് കൊടുത്ത് ഫുൾ ത്രോട്ടിൽ കൊടുത്ത് നമുക്ക് പോകുന്നത്. ഇതാണ് ഇതിൻ്റെ ഗിയർ ബോക്സ്. മോനെ, 50 വരെയൊക്കെ ഫസ്റ്റ് ഗിയറിൽ എത്തിണ്ടോ. ഇതൊരു ചെറിയ ഇടവഴിയാണ്, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള റോട്ടിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. സസ്പെൻഷൻ്റെ കാര്യത്തിലായിക്കോട്ടെ, നമ്മുടെ ഗിയർ ഷിഫ്റ്റിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഒന്നും കൂടി ട്യൂണിങ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ ഇൻഡിക്കേറ്റർ ടൈനർ നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഹിഡൻ ക്യാമറാസ് ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടിങ് കാരണം ഓൺ ദ റോഡ് ഇറക്കാൻ പറ്റും. ഞാൻ താഴെ എക്സിക്യൂട്ടീവിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ത്രില്ലിംഗ്
ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് തന്നെ ത്രില്ലിംഗ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആട്ടാ. ഇതുവരെ നമ്മുടെ അൾട്രോസ് ഓടിച്ചിട്ടുള്ള ആൾക്കാർ ഈ വാഹനം ഓടിച്ചാൽ ഷുവറായിട്ടും ഇഷ്ടപ്പെടും. 3990 എമ്മാണ് ഒരു ഗ്ലോസിനെസ് തന്നെയാട്ടാ. സൗണ്ടൊക്കെ നോക്കിയേ, പൊളിച്ചില്ലേ. 6-speed മാനുവൽ ഗിയർ ബോക്സിൽ മാത്രം ആട്ടാ ചെക്കനാ വലവളായിട്ട് വരുള്ളൂ. ടാറ്റ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്, മാനുവൽ ഗിയർ ബോക്സിലാണ് ആ ത്രില്ലിംഗ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് കിട്ടണത്. സംഭവം വണ്ടി എന്ന് പറഞ്ഞ സംഭവം വണ്ടിയാണ്. ഇതിനു മുമ്പുള്ള അൾട്രോസ് ഓടിച്ചൊക്കെയുള്ളവർക്ക് അറിയാം പവർ കുറവുണ്ട് എന്ന് പറഞ്ഞുള്ള പ്രശ്നം. ആ പ്രശ്നം തികച്ചും മാറ്റിയിട്ടാണ് ഇത്തവണ ടാറ്റ മോട്ടോഴ്സ് ഈ പുതിയ അൾട്രോസ് റേസർ എഡിഷനിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്.